हाई फ्रेंड्स आमी अग्रेटेड टिप्स वीडियो स्वागत नम्मल करकृषि अगर किंग विवेर समय नवंबर डिसंबर जनवरी मास अब नाम चेन चेब काचिल कप अगर तुंग वि कृषि अब पल वीडियो यास्ट नमुक इंत पेडी आई गिटाइटो नमक नोक इतर वेरटटी इन कपयन ऐसा रेडी आईट ना तुन ना कन और रू मूं आई नमक विड़ा पाक कचार कुलेडी आईटू ना चेब कुरे चूड़ और पत् नाप्त मूड चूड़ चेब ना कृषि अंडे पड़ुतुंगी कड़ी वीड़ानुंगीट अब ऐसा इतर रुमकूट विपिने समय वेवर इन नवंबर डिसंबर और जनवरी फस्ट वीकल के नमुक विपिने पाक अब इवे ना काटू का अड़ी ना तरह नुंग अब चेब नुक विपिन पाक कम इन वीडियो का नमुक अब इन नाम का इंजी विड़कान नमक अब का ओके ना वीटावश्यु कुछ इंजी ना कृषि कुछ इत्र पक्षे नमें नमुक विड़कान पेव ऐसी तंडेल अड़ी शेम नमक विव इन अधिक दिवस इन ना कुरे इंजी नाइट पड़ा अड़ीपान मणिनो चेर अड़ीपान साध्यु अब अब नमुक इत क चेक नोक മോശമല്ലാത്ത വിളവുണ്ട് ഇതൊരു ഒരു ചൂടാണ് അതായത് ഈ ഒരു ഇത്ര അളവിലാണ് ഇത് കൃഷി ചെയ്തത് ഒരു ഒരു മൂട് വെച്ചത് ഇതൊരു മൂടാണ് ഉണ്ട് ഏകദേശം ഒരു ഒരു 200 ഗ്രാമിന് അടുത്ത് ഉണ്ട് നമ്മൾ നടാനായിട്ടാണ് മാറ്റി വെക്കുന്നതുണ്ടെങ്കിൽ കുറച്ച് കിളച്ചി മാറ്റിയതിനു ശേഷം വീണ്ടും അത് കുറച്ച് മണ്ണിനകത്ത് തന്നെ ഇതേപോലെ തന്നെ മണ്ണിനകത്ത് നമ്മൾ കവർ ചെയ്ത് ഇട്ടിരുന്നാൽ ചീഞ്ഞു പോവാതെ അഴുകി പോവാതെ നമുക്ക് അത് കിട്ടുകയും ചെയ്യും പഴയ ചൂടിന്റെ ഭാഗമാണ് ഇത് നമുക്ക് വേണ്ട
നമ്മൾ സാധാരണ ഇഞ്ചി നടുന്നത് ഏപ്രിൽ മെയ് മാസങ്ങളിലാണ്, മഴ തുടങ്ങുന്നതിന് തൊട്ട് മുൻപ്. ഇപ്പോൾ ഏപ്രിൽ മാസത്തിലൊക്കെ ചില സമയത്ത് നട്ടാൽ നല്ല ചൂടുള്ള സമയമായിട്ട് ചിലപ്പോൾ ഒന്ന് കിളിർത്ത് വരുമ്പോഴത്തേക്കും ഒന്ന് നനച്ച് കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നമുക്കൊരു ഏപ്രിൽ മാസത്തിൽ നമ്മൾ ഇട്ടാൽ, ഉദാഹരണം പറഞ്ഞാൽ ഏപ്രിൽ മാസത്തിൽ നമ്മൾ കൃഷി ഇറക്കിയാൽ നമുക്കൊരു 5-6 മാസം, ഒരു നവംബർ ഡിസംബർ മാസങ്ങളൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് വിളവെടുക്കാനായിട്ട് കഴിയും. അത്രയും മതി, ഇഞ്ചിക്കുള്ള വിളവെടുപ്പിനുള്ള സമയം ഈ ഒരു കാലയളവ് മതിയാവും. ഈ ഇഞ്ചി നടുകയും അതിൻ്റെ വളപ്രയോഗവും കാര്യങ്ങളൊക്കെ നന്നായിട്ട് പലരും ചെയ്യും. പക്ഷേ ഇതിൻ്റെ ഈ വിളവെടുപ്പ് സംബന്ധിച്ച് ചില ആശയക്കുഴപ്പങ്ങൾ ഈ കർഷകരുടെ ഇടയിലുണ്ട്. ഒരു കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ പ്രാവശ്യം ഞാനിത് ഇതുപോലെ കുറേ ഇഞ്ചി നട്ടായിരുന്നു. നട്ട് കഴിഞ്ഞിട്ട് അത് വിളവെടുക്കുന്നതിന് തൊട്ട് മുമ്പ് ഞാൻ എന്നോട് ഒരു കർഷക സുഹൃത്ത് പറഞ്ഞു, ഇപ്രാവശ്യം കിളയ്ക്കണ്ട, നമുക്ക് ഈ പ്രാവശ്യം അങ്ങനെ തന്നെ മണ്ണിലിട്ടിരുന്നാൽ അടുത്ത തവണത്തേക്ക് നമുക്ക് നല്ല നിലയിൽ ഇരട്ടി വിളവ് കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ വർഷം കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷം കിളയ്ക്കാതെ അങ്ങനെ ഇട്ടിരുന്നു. പക്ഷേ എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ ഞാൻ കരിയിലയൊക്കെ കൊണ്ട് മൂടി നന്നായിട്ട് പുതയൊക്കെ ഇട്ടാണ് സൂക്ഷിച്ചിരുന്നത്. പക്ഷേ പിറ്റേ വർഷം കിളയ്ക്കാൻ ചെന്നപ്പോഴത്തേക്ക് അല്ലെങ്കിൽ വളർന്നു വന്നതിൽ തന്നെ ഒരുപാടെണ്ണം ചീത്തയായിപ്പോയി, അല്ലെങ്കിൽ കിളിക്കാതെ വന്ന് വളർന്നു വന്നതിൽ തന്നെ ഫലം നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലേക്ക് വരാതെ വന്നു. ഒത്തിരി മണ്ണിനകത്ത് തന്നെ അഴുകിപ്പോകാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഈ ചൂട് സമയമൊക്കെ വരുമ്പം നമ്മൾ എത്ര പുതയിട്ട് കൊടുത്തെന്ന് പറഞ്ഞാലും മണ്ണിനകത്ത് കിടന്ന് തന്നെ നീറിപ്പോവാൻ അല്ലെങ്കിൽ അഴുകിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതാത് വർഷങ്ങളിൽ കൃഷി ചെയ്യുക, അവർ 3-4-5-6 മാസത്തിനുള്ളിൽ വിളവെടുക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്കിത് നല്ല നിലയിൽ, എൻ്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞത്, പലർക്കും പല അഭിപ്രായങ്ങളുണ്ടായിരിക്കാം, എങ്കിലും ഞാൻ പൊതുവെ മനസ്സിലാക്കിയത് ഇങ്ങനെയാണ്. ഞാൻ പറഞ്ഞതുപോലെ കണ്ടോ, നമ്മളിത് കറക്റ്റ് സമയത്ത് വിളവെടുപ്പ് നടത്തിയില്ലെങ്കിൽ വരുന്ന ദോഷം ഇതുപോലെ കിടന്ന് മണ്ണിനകത്ത് കിടന്ന് മുഴുവനായിട്ട് അഴുകിപ്പോകും. വേണ്ടേ, നമുക്ക് കണ്ടോ, ഇതെല്ലാം നന്നായിട്ട് നിന്നതാണ്, അഴുകിത്തുടങ്ങി ഇങ്ങനെ ആയിപ്പോവും. നമുക്കത് ഒരു പ്രയോജനമില്ലാതായിപ്പോവും. നമ്മൾ കണ്ടുകൊണ്ട് അത് നോക്കിക്കൊണ്ട് നിൽക്കാനേ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വിളവെടുപ്പ് ഒരു 5-6 മാസം, 6 അല്ലെങ്കിൽ 7 മാസം പരമാവധി, ആ സമയത്തിനുള്ളിൽ ഇഞ്ചി വിളവെടുത്തില്ലെങ്കിൽ തീർച്ചയായിട്ടും മണ്ണിനകത്ത് വെച്ച് ചൂട് കാരണം ഇതുപോലെ അഴുകിപ്പോകാനുള്ള സാധ്യത ഉണ്ടാകും. അപ്പോൾ ആ കാര്യം കൂടെ ശ്രദ്ധിക്കാം. അപ്പോൾ നമ്മുടെ ഈ തവണത്തെ ഇഞ്ചി വിളവെടുപ്പ് കഴിഞ്ഞു. ഞങ്ങളുടെ ഇവിടെ അടുത്തൊരു വിപണിയുണ്ട്, അവിടെ പോയിട്ടാണ് നടാനുള്ള ഇഞ്ചി ഞാൻ വാങ്ങിയത്. ഏകദേശം 2 കിലോയോളം ഇഞ്ചി ഞാൻ വാങ്ങി കൊണ്ടുവന്നിട്ട് ഒരു 1/2 കിലോയോളം വീട്ടാവശ്യത്തിന് മാറ്റിയതിന് ശേഷം ഏകദേശം ഒരു 1.5 കിലോയോളം ഇഞ്ചിയാണ് നട്ടതാണ് നമ്മൾ ഇപ്പോൾ ഈ വിളവെടുത്ത് ഈ കാണുന്നത്. ഏകദേശം ഒരു 10 കിലോയ്ക്ക് അടുത്ത് തൂക്കം ഇതിന് കാണും. എൻ്റെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ വീട്ടുപറമ്പിൽ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ കൃഷി ചെയ്യുക. ഇനി വീട്ടുപറമ്പ് കുറവാണെങ്കിൽ ഗ്രോ ബാഗിലോ ചാക്കിലോ ഒക്കെ നിങ്ങൾക്ക് വീട്ടാവശ്യത്തിനുള്ള ഇഞ്ചി, നിങ്ങൾക്ക് നാടൻ ഇഞ്ചി, നല്ല നാടൻ ഇഞ്ചി നിങ്ങൾക്ക് കൃഷി ചെയ്ത് എടുക്കാൻ കഴിയും. അതുപോലെ തന്നെ ഈ നടാനായിട്ട് എടുക്കുന്ന വസ്തുവിനെക്കുറിച്ച് ഒരു അഭിപ്രായമുണ്ട്. ഞാനിപ്പം ഇടയ്ക്ക് ഞാൻ പറഞ്ഞു, ഈ നമ്മൾ ഈ കൃഷി ചെയ്ത് വിളവെടുക്കുന്നതിനകത്ത് നിന്ന് വേണമെങ്കിൽ നമുക്ക് നടാനായിട്ട് മാറ്റി വയ്ക്കാം, അങ്ങനെ മാറ്റി വെച്ചാൽ കുഴപ്പമില്ല. എങ്കിലും നമ്മൾ പുതുതായിട്ട് പുറത്തുനിന്ന് മറ്റൊരു സ്ഥലത്തു നിന്ന് നടാനായിട്ടുള്ള ഇഞ്ചി വാങ്ങി നടുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ എന്തായാലും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ദയവായിട്ട് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്ത് പരമാവധി സപ്പോർട്ട് തരണമെന്ന് ഞാൻ അറിയിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ഗുഡ് ബൈ, സീ യു, താങ്ക് യു.